ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മളിന്നിവിടെ ഒരു KFC ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: 1 കിലോ ചിക്കൻ. ഞാനിവിടെ ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഒന്ന് വരഞ്ഞെടുക്കണം. 200 ഗ്രാം ഓട്സ്, 100 ഗ്രാം കോൺഫ്ലവർ, 100 ഗ്രാം മൈദ, ഒരു 10-20 വെളുത്തുള്ളി, ഒരു 15 ചെറിയ ഉള്ളി, ഒരു ചെറുനാരങ്ങ, 2 മുട്ട, രണ്ട് സ്പൂൺ വിനാഗിരി, 1.5 സ്പൂൺ മുളക് പൊടി, 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രം നല്ലതുപോലെ തുടച്ചതിന് ശേഷം അതിലേക്ക് കോൺഫ്ലവറും മൈദയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഒരു 1/4 സ്പൂണും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ പാത്രത്തിൽ ഒട്ടും വെള്ളമില്ലാതെ ശ്രദ്ധിക്കണം. ഒരു 1/4 സ്പൂൺ മാത്രമേ ഉപ്പ് ചേർക്കാവൂ. ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ പിന്നീട് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ആയതിനു ശേഷം ഇതിൽ നിന്ന് നമ്മളൊരു 4 സ്പൂണ് മാറ്റി വയ്ക്കണം. ഇത് നമുക്ക് ലാസ്റ്റ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിലുള്ള അത്രയും ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ പീസ് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് എല്ലാം ലെഗ് പീസ് മാത്രമായിട്ടാണ് ചേർക്കുന്നത്. എല്ലാ പീസും ഇതിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി അരച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ടും പിഴിഞ്ഞ് ചേർക്കണം. കുരു വീഴാതെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ കൂടെ 2 സ്പൂൺ വിനാഗിരി കൂടി ചേർക്കണം. രണ്ട് മുട്ട കൂടി നമ്മൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുട്ടയും വെളുത്തുള്ളിയും ചെറിയുള്ളി അരച്ചതും ചെറുനാരങ്ങ നീരും വിനാഗിരിയും ഒക്കെ കൂടി ആകുമ്പോൾ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഉണ്ടാവും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 2 മണിക്കൂർ ആയതിനു ശേഷം നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു 1/2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. സൺഫ്ലവർ എണ്ണ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയിൽ ഇതത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നില്ല. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഓട്സിലേക്ക് കോൺഫ്ലവറും മൈദയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഉപ്പൊക്കെ കൂടി ചേർത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഓട്സ് വരുന്ന രീതിയിലൊന്ന് ആക്കിയെടുത്തതിന് ശേഷം ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഓരോ കഷ്ണങ്ങളും നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ കഷ്ണങ്ങൾ അത്യാവശ്യം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ എണ്ണ ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഏകദേശം ഒരു 15-20 മിനിറ്റ് വേണ്ടി വരും ഇതൊന്ന് വേവായി കിട്ടാൻ. വലിയ കഷ്ണങ്ങളായതുകൊണ്ടാണ് ഇത്രയും സമയം വേണ്ടി വരുന്നത്. അതുകൊണ്ട് തീ കൂടി പോവാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കൊറോണ കാലമൊക്കെ ആയതുകൊണ്ട് ആർക്കും പുറത്ത് പോയിട്ട് ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. 2 ഭാഗം ഒരുപോലെ ആവാൻ വേണ്ടി നമ്മൾ 2 ഭാഗം ഒരുപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പുള്ളൊരു ചിക്കനാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല പോലെ ഇഷ്ടാവുന്നൊരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു വിഭവമായതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ അറിയിക്കാൻ ആരും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് സോസുകളുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ടൊമാറ്റോ സോസും വൈറ്റ് സോസും ഒക്കെ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.